Hi friends, ഇപ്പോൾ സോൾമേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ലിക്കൂടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാം. നമ്മളിതിന് ഉപയോഗിച്ചിട്ടുള്ള റീപ്പറിൻ്റെ ഈ നെറ്റിൻ്റെ ഒക്കെ നമ്മൾ മെഷർമെൻറ്റും അതുപോലെ ഇതിന് വന്നിട്ടുള്ള ചിലവൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ മറക്കാതെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ടുള്ള റീപ്പറിൻ്റെ പീസുകളൊക്കെ നമുക്ക് ആദ്യം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മൾ റീപ്പറിൻ്റെ പീസുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ 4 പീസാണ് നമ്മൾ കാലിനായിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ അളവ് എന്ന് പറയുന്നത് 3 അടി 3 ഇഞ്ചാണ്. പിന്നെ ഈ ഒരു സിംഗിൾ പീസ് ഷാർപ്പ് 3 അടിയുള്ളത്, ഇത് 3 അടി 2 ഇഞ്ച് കുറവുള്ള 4 പീസ്, ഇത് 2 അടിയിൽ നിന്ന് 2 ഇഞ്ച് കുറവുള്ള 4 പീസ്, പിന്നെ 16 ഇഞ്ചിൻ്റെ 4 പീസ്. അതിൻ്റെ ഒരു സൈഡ് നമ്മളിതുപോലെ ക്രോസ് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ഈ പീസുകളൊക്കെ കൂടി യോജിപ്പിക്കാം. അങ്ങനെ നമ്മൾ കാലൊക്കെ പിടിപ്പിച്ച് ഇതിൻ്റെ ഫ്രെയിം മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് ഇനി നമുക്കിതിൻ്റെ അടിഭാഗം മൊത്തം ഫില്ല് ചെയ്യണം. അത് നമ്മൾ നെറ്റല്ല നമ്മളിപ്പോൾ കൊടുക്കുന്നത്, അത് നമ്മൾ കൊടുക്കുന്നത് പല കഷ്ണങ്ങൾ തന്നെ വെച്ചിട്ട് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളെ കൂടിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളൊരു കൂര ആകൃതിയിൽ ഇതുപോലെ ചെയ്യാണ്. നമ്മളെ കൂടിൻ്റെ ഏകദേശം പണി നമുക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ മുകൾ കൂടി നമ്മൾ നെറ്റ് കവർ ചെയ്താൽ മാത്രം മതി. അത് ചെറിയ മുള്ളാണി വെച്ചിട്ട് നമ്മൾ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ നെറ്റ് വെക്കുന്നതിന് മുന്നേ നമുക്ക് ഡോറിന് വേണ്ടിയിട്ടുള്ള ഒരു കഷ്ണം കൂടി നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇതുപോലത്തെ ഒരു പീസ് വെച്ചിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു സൈഡിലായിട്ടാണ് നമ്മൾ ഡോറ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഫ്രെയിമും കൂടി അടിച്ചതിന് ശേഷം നമുക്ക് നെറ്റ് പിടിപ്പിക്കാം. ഇത് നമ്മൾ അതിങ്ങനെ മറിച്ചിട്ട് പിന്നെ ഓപ്പോസിറ്റ് സൈഡ് വന്ന ഭാഗം ബാലൻസ് ഭാഗം നമ്മൾ കട്ട് ചെയ്യാണ്. അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പീസ് തന്നെയാണ് നമ്മൾ 2 സൈഡിലും കൊടുക്കുന്നത്. ഇത് നമുക്ക് ടോട്ടൽ വന്നിട്ടുള്ളത് ഈ അളവിനെടുത്ത ഫ്രെയിമിന് നമുക്ക് ടോട്ടൽ നെറ്റ് നമുക്ക് വന്നിട്ടുള്ളത് 3 മീറ്ററും 30 സെൻറ്റിയുമാണ്. അതാകുമ്പോൾ നമുക്ക് വേസ്റ്റ് ഉണ്ടാവില്ല. ഈ കോൺ ഭാഗം മുറിച്ച് കളയുന്നത് മാത്രമേ വേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഈ ഡോറിൻ്റെ ഈ ഭാഗത്തുള്ള നെറ്റ് നമ്മൾ കട്ടർ ഉപയോഗിച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് അത് ഇതുപോലെ ഈ ഫ്രെയിമിൽ നന്നായിട്ട് അടിച്ചുറപ്പിച്ചതിന് ശേഷം ഈ ഡോറ് നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കൂട് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. മറക്കാതെ നിങ്ങളെ കമൻസൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.